ഹായ് ഫ്രണ്ട്സ്, ഹൗ യു? നമ്മുടെ ബാക്കിൽ നോക്കിയേ, നല്ല മരങ്ങളൊക്കെ. ഇതൊക്കെ ഒരാൾ കൈകൊണ്ടിരുന്ന് വരയുന്നതാണ് കേട്ടോ പെയിൻറ്റിങ്. അപ്പോൾ ഞാൻ എന്താ, ഈ റൂട്ട് വെള്ളപ്പുഴ ഏരിയയാണ്. വെള്ളപ്പുഴ റൂട്ട് ജസ്റ്റ് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഒരുപാട് രാവിലെ തന്നെ ഞാൻ ഒരുപാട് കണ്ടിരുന്നു. അപ്പോൾ ഈ റൂട്ട് ഇങ്ങനെ വന്നപ്പോൾ ഇത് എന്താ സംഭവം എന്നറിയില്ല, നോക്കിയപ്പോഴാണ് ഒരു ഏട്ടൻ ദേ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വരയുന്നത്. ചേട്ടാ നമസ്കാരം. എന്താ ചേട്ടൻ്റെ പേര്? എൻ്റെ പേര് കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടി, ഓക്കെ. എത്ര എത്ര വർഷമായി ഈ ഫീൽഡ് തുടങ്ങിയിട്ട്? ഞാൻ ഒരു 95 മുതൽ തുടങ്ങി. 92 എൻ്റെ ഫൈനാൻസ് ഡ്രോയിങ് ഡിപ്ലോമ കഴിഞ്ഞ് ഞാൻ ഇറങ്ങുന്നത്. ഓ, ഇതിൻ്റെ ഡിപ്ലോമ കഴിഞ്ഞാണ്? ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇതൊക്കെ ചേട്ടൻ പറഞ്ഞതാണല്ലേ, ഭയങ്കര അത്ഭുതമാണ് സത്യം പറഞ്ഞാൽ. ഇതിപ്പോ ഫസ്റ്റ് ഈന്തപ്പനത്തോട്ടത്തോട്ടത്. ഓക്കെ ഓക്കെ. ഇവര് തന്നിട്ട് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു മരുഭൂമിയുടെ ഫീലിങ് അതെങ്ങനെയൊക്കെ വരണം എന്നുള്ളത് അവര് അവര് പറഞ്ഞു, ഒരു ഐഡിയ പറഞ്ഞു. അവരൊരു ഐഡിയ പറഞ്ഞു, ഐഡിയ പറഞ്ഞു. നമ്മൾ ചെയ്യുന്നത് നമ്മളാണ് ചെയ്യുന്നത്. ഓക്കെ. അപ്പൊ ഒരു വലിയൊരു മരുഭൂമിയും കുറെ ഈന്തപ്പനകളും അങ്ങനെ ഇതാണ് ഈ ഫ്രണ്ടിൽ പോർഷൻ ചെയ്യുന്നത്. ഇതിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ഇത് അതിന് ക്ലാസ് റൂമുകളിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അതൊന്ന് ജസ്റ്റ് കാണാമല്ലോ അല്ലേ. അപ്പൊ അതിനു മുന്നേ നമുക്ക് ചേട്ടൻ പറഞ്ഞ ഈ പുറത്തുള്ള ആ ഒരു ഈന്തപ്പന അല്ലേ, ഈന്തപ്പനയ്ക്ക് നമുക്കൊന്ന് കാണാം. നോക്കിയോ ഫ്രണ്ട്സ്, എന്ത് ഭംഗിയിലാണ് പുള്ളി അത് വരഞ്ഞിട്ടുള്ളതെന്ന് ഒന്ന് നോക്കിയേ. എന്തായാലും ചേട്ടൻ വരഞ്ഞ ബാക്കി ഡ്രോയിങ്സ് കൂടി നമുക്കൊന്ന് നോക്കാം. ഇതൊരു മദ്രസയാണ് അല്ലേ ചേട്ടാ? മദ്രസയാണ്. അപ്പോൾ ഈ അറബി ഇതൊക്കെ എഴുതി നിങ്ങൾ തന്നെ ചെയ്താണ് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ അറബിയൊക്കെ അറിയോ? അതോ ഗൾഫിലായിരുന്നു അല്ലേ? സൗദി അറേബ്യ. ഓക്കെ ഓക്കെ. ഞങ്ങൾ വേറെ പാലക്കാടിന് വേറൊരു മദ്രസയിൽ വർക്ക് ചെയ്തിട്ട് നമ്മുടെ പാണക്കാട് ഒരു തങ്ങളട വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഒരു കാരണം ഒരു മുസ്ലിംസിനെ കൊണ്ട് ഒരു ആളെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് അഭിനന്ദനങ്ങളും മൊമെൻറ്റുമൊക്കെ തന്ന് ആദരിച്ചിട്ടുള്ളൊരു ഇതാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഏരിയയിലിപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഏരിയ ആണെന്നുണ്ടെങ്കിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ആർട്ടുകളൊക്കെ. ഞാനുണ്ട്, എൻ്റെ ഒരു ശിഷ്യനുണ്ട്, അവനിപ്പോൾ നാഷണൽ കോമ്പറ്റീഷനിൽ ഇതിലൊക്കെ പോയി അവാർഡൊക്കെ മേടിച്ചിടും, കലാഗൗരവ അവാർഡ് അങ്ങനെയൊക്കെ മേടിച്ചിടും. മുഹമ്മദ് ബിൻഷാദ് എന്നാണ് ആ പേര്. അപ്പോൾ പ്ലസ് വണ് പഠിച്ചുകൊണ്ടിരിക്കുക. അവൻ കൂടി ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ അവനുണ്ടായിരുന്നു. അതുപോലെ ഞാനിപ്പോൾ അവനും കൂടെ ഒരു ഓപ്പണായിട്ട് പുറത്ത് ഞങ്ങളൊരു എക്സിബിഷൻ ചിത്ര പ്രദർശനം ഞങ്ങൾ ചെയ്യാനുള്ള ഒരു ഉദ്ദേശത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാനൊരു ഡ്രോയിങ് ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെ ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കലാക്ഷേത്ര സ്കൂൾ ഓഫ് ഫൈൻ ആർട്സ് എന്ന് പറഞ്ഞിട്ട് പരിസിപ്പുള്ളി ഒരു സ്ഥലത്ത് 35 കുട്ടികളുണ്ട്. ഓക്കെ, എന്തായാലും ഇപ്പോൾ ചേട്ടൻ്റെ ആർട്ടുകളൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേട്ടൻ്റെ നമ്പർ നമുക്ക് താഴെ കൊടുക്കാമല്ലോ അല്ലേ? പുള്ളിയുടെ നമ്പർ ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുക്കട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ ആർട്ടുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടില്ല, ഫുള്ള് വർക്ക് ഇത് ഫിനിഷായതിന് ശേഷം ഞാൻ എന്തായാലും വന്നിട്ട് ഒന്നുകൂടെ വീഡിയോ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് മുന്നിൽ എന്തായാലും എല്ലാം ഫിനിഷായതെന്ന് കാണിച്ചിരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചേട്ടൻ ചെയ്ത ആ ഒരു ഡ്രോയിങ്സ് എല്ലാവരും കണ്ടല്ലോ അല്ലേ. ഞാൻ എനിക്കൊരു ചുരുങ്ങിയ സമയമാണ് കിട്ടിയത് അല്ലേ ചേട്ടാ. ഇത് തന്നെ ജസ്റ്റ് ഞാനൊന്ന് പാസ് ചെയ്തപ്പോൾ പുള്ളി ഇവിടെ ഇരുന്ന് വരികയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരണം, അല്ലെങ്കിൽ ആളൊന്ന് പരിചയപ്പെടുത്തി തരണം. ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ, അതൊക്കെ ഒന്ന് കാണിച്ചു തരണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ചേട്ടൻ എന്തായാലും ചേട്ടൻ്റെ വർക്ക് നടക്കട്ടെ. ബുദ്ധിമുട്ടിച്ചതിന് സോറി. ഓക്കെ, അപ്പോൾ ഓക്കെ, താങ്ക് യു ചേട്ടാ. ഞാൻ എന്തായാലും നമ്പർ ഇതിൽ കൊടുക്കാം. ആവശ്യം ഇതുപോലത്തെ ആർട്ടുകളൊക്കെ ആവശ്യമുള്ളവർക്ക് എന്തായാലും ചേട്ടനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ ചേട്ടാ. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി. ഓക്കെ, പെരുങ്ങോട്ട് വെച്ച് പകലാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും വർക്ക് തുടങ്ങട്ടെ. ഓക്കെ ഓക്കെ, താങ്ക് യു.